ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ surumibross. ഇന്നത്തെ വീഡിയോ ഒരു ഹെൽത്തി ടിപ്സാണ്. ഇപ്പോൾ മഴയൊന്ന് പെയ്ത് ചോർന്നപ്പോൾ എല്ലാ വീട്ടിലും അസുഖങ്ങളുടെ ഒരു പെരുമയാണ്. അപ്പോൾ എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ ആയിട്ട് ആർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരുപോലെ ചോദിക്കുന്നവരെല്ലാം പനിയാണ്, ചുമയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കെല്ലാം ഒരു ഹെൽത്തി ടിപ്സാണ് ഇത്. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള എന്നാൽ ഒരുവിധം പേരൊന്നും അധികം ശ്രദ്ധിക്കാത്ത ഒരു ലീഫാണ്. ആടലോടകത്തിൻ്റെ ഇല ഇതാണ് ഇതിന് പറയുക. ഒരു മാസത്തോളമായി ഇവിടെ വീട്ടിലെല്ലാവർക്കും പനിയും കഫക്കെട്ടും ആയിട്ട് ഒരു സുഖമില്ലായിരുന്നു. പിറ്റേ ദിവസം തന്നെ പനിയൊക്കെ മാറി, പക്ഷെ അതിൻ്റെ ഒരു ക്ഷീണവും അതുപോലെ ആ ചുമയും മാറി കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഒരുപാട് മരുന്നുകളെല്ലാം കുടിച്ചു, എന്നിട്ടും ചുമ മാറുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ചുമച്ചിട്ട് യൂറിൻ വരെ അറിയാതെ പോവുമായിരുന്നു. അത്രയൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ ഇല വെച്ചുള്ളൊരു ഒറ്റമൂലി കൊണ്ടാണ് അത് മാറിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ കഫവും ചുമയും അലിഞ്ഞില്ലാതാവുന്ന ഈ ഒറ്റമൂലി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുക. വലിയവർക്കായാലും ചെറിയവർക്കായാലും ഇത് യാതൊരുവിധ സൈഡ് എഫക്റ്റുമുള്ള സാധനമല്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു 1 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇതുകൊണ്ട് ഒറ്റമൂലി തയ്യാറാക്കാൻ നോക്കാം. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ഇത് കുറച്ച് ചമർപ്പുണ്ടാവും, പക്ഷേ ഇതിൻ്റെ റിസൾട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് ഇത് വേവിച്ചതിന് ശേഷം അത് 1/2 ഗ്ലാസ് ആക്കിയിട്ട് കുറുക്കണം. ഒരു 10 മിനിറ്റെങ്കിലും ഇതിരുന്നിട്ട് നന്നായിട്ട് തിളക്കുക, ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് അതിലേക്ക് 1 സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആ ചെറിയ ജീരകമാണ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ജീരകവും അടലോടയിലെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് ഓരോ സ്പൂൺ വെച്ചിട്ട് ഒരു 3 നേരം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിലെ എത്ര മാറാത്ത കഫക്കെട്ടായാലും പെട്ടെന്ന് മാറും. ഇനി കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ചമർപ്പ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾ ചിലപ്പോൾ ചമർപ്പ് കാരണം ഇത് കഴിച്ചെന്ന് വരില്ല, അതുകൊണ്ട് അവർക്ക് ഇതൊരു ടേസ്റ്റി ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കുക. എന്നിട്ട് കുടിക്കുന്നില്ല എന്നാണെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് തേനായാലും മതി. ഇത് ഇവിടെ ചെറുതേനാണുള്ളത്, അപ്പോൾ ഞാനത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ ചുമക്കാണ്. അവക്കും കഫക്കെട്ട് കൊണ്ട് വയ്യ. 2 ദിവസത്തെ യൂസിങ് കൊണ്ട് തന്നെ ഇതിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അധികം കട്ടിയൊന്നുമില്ല. ഒരു 2 സ്പൂൺ വെച്ചിട്ട് 3 നേരം 2 ദിവസം കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് വലിയവർക്ക് എങ്ങനെയാണ്, മുതിർന്നവർക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഇതുപോലെ ഇലയും ജീരകവും മാത്രം തിളപ്പിച്ചിട്ടും വലിയവർക്ക് കുടിക്കാം. അതിനേക്കാളും ഇത്രയൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇതുള്ളത്, അതുകൊണ്ട് അവൾ കുറച്ചധികം തന്നതാണ്. നമ്മൾ വലിയവർക്ക് വേണ്ടിയിട്ട് ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു ഓംലെറ്റിൻ്റെ മോഡലിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയത് നല്ല നാടൻ മുട്ട തന്നെ ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിവിടെ 3 നാടൻ മുട്ട എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 2 മതി. ഇത് 2 ചെറുതാണ്, അതുകൊണ്ട് ഞാൻ 3 എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ജീരകം, നല്ല ജീരകം, നമ്മൾ വെജിറ്റബിൾസിലെല്ലാം യൂസ് ചെയ്യുന്ന ആ ജീരകമാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചുവന്നുള്ളി, ചെറിയ ഉള്ളി. കഫക്കെട്ടിനെ കൊല്ലാൻ ഇതിലും ബെസ്റ്റ് മെഡിസിൻ വേറെ ഇല്ല. ഈ ചുവന്നുള്ളി തനിയെ കഴിച്ചാലും നമുക്ക് തൊണ്ടയുടെ ഗിരിഗിരിപ്പെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. നമ്മൾ ആദ്യം ഈ ഇല നന്നായിട്ട് കുറഞ്ഞ ചുടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുക്കേണ്ടതുണ്ട്. ഒരു 5 മിനിറ്റ്
ആ വെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമില്ല. കാരണം പ്രാണികളും ചളി പറ്റിപ്പിടിച്ച പൊടികളെല്ലാം ഉണ്ടാവും, അതെല്ലാം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാനിതിൽ നിന്ന് ഒരു 8 ലീഫ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അത് എങ്ങനെ ഇടാം, ഇനിയിപ്പോൾ ചിലത് മിക്സിയിൽ ചതഞ്ഞ് കിട്ടാൻ പാടാവും. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. നന്നായിട്ട് കഴുകി ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ എടുത്ത് വെച്ചിട്ടുള്ള ഒരു സ്പൂൺ ജീരകം കൂടെ ആഡ് ചെയ്യാം. ജീരകം നല്ലൊരു കഫം, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ ഫീവറെല്ലാം ഒഴിവാക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ എഗ്ഗ് കൂടെ, വെള്ളം ഇതിലേക്ക് ചേർക്കണ്ട, അതുപോലെ ചുവന്നുള്ളിയും ഇതിലേക്ക് ചേർക്കണ്ട. ചുവന്നുള്ളി നമുക്ക് പീസാക്കിയിട്ട് യൂസ് ചെയ്യാം. 3 കോഴിമുട്ടയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചുവന്നുള്ളി ഞാൻ ഇതാ അങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നമ്മൾ ഓംലെറ്റ് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ചുവന്നുള്ളി നന്നായിട്ട്, ചുവന്നുള്ളിയും ഉപ്പും ഈ കോഴിമുട്ടയും കൂടെ നന്നായിട്ട് നല്ല ഗ്രീൻ കളറായി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. എല്ലാവർക്കും കഴിക്കാമെന്ന് വെച്ചിട്ടാണ് 3 കോഴിമുട്ട എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഇതൊരു ടൈം കഴിച്ചാൽ മതി. കുട്ടികളെപ്പോലെ സിറപ്പ് കഴിക്കും പോലെ 3 ടൈം കഴിക്കേണ്ട, ഒരു ദിവസം ഒരു ടൈമാണ് ഇത് കഴിക്കേണ്ടത്. അതുകൊണ്ട് എനിക്കും ഫനുവിനും ഇവിടെ നല്ല ചുമയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആ ബാറ്റർ ഒഴിക്കുക. ഇനി ഇത് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരൈറ്റം കൂടെ, ഇതിൻ്റെ ചമർപ്പെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കും എന്തായാലും നമുക്ക് തേനിൻ്റെയും ഷുഗറിൻ്റെയും ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഏജിലുള്ളവർക്ക് ഒരല്പം സ്പൈസി ആയിട്ടിരിക്കുന്നതാവും ഇഷ്ടം. നമ്മുടെ ഓംലെറ്റിൽ നിന്ന് ഇതിന് യാതൊരു രുചി വ്യത്യാസവും ഉണ്ടാവില്ല. നല്ല ഗ്രീൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ആടിലോടകത്തിൻ്റെ ഇലയുടെ കളറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, സ്പൈസി ആയി കിട്ടാനും. പിന്നെ പെപ്പർ ഒരു ഔഷധം കൂടിയാണല്ലോ. നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആവുക. ഇതൊരു ഹെൽത്തി ടിപ്പും കൂടെ ആയതുകൊണ്ട് മുളക് പൊടിയേക്കാളും നല്ലത് പെപ്പർ പൗഡർ തന്നെയാണ്. പെപ്പർ പൗഡർ തന്നെ പരമാവധി എല്ലാവരും യൂസ് ചെയ്യുക. ഇനി ഇത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ലീഫാണ് നമ്മുടെ വയറ്റിലേക്ക് എത്തേണ്ടത്. ജീരകത്തിൻ്റെ ചെറിയൊരു ചമർപ്പൊഴിച്ച് നമ്മുടെ ഓംലെറ്റിൽ നിന്ന് ഇതിന് കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ ഇതൊന്ന് കഴിച്ചാൽ തന്നെ മതി ഒരു ദിവസം. ഞാനിത് എനിക്കും ഫനുവിനും കൂടെ വേണ്ടി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് 3 എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. തൊണ്ടയിലൊരു തടസ്സം പോലെയും, അതുപോലെ ചുമച്ചിട്ട് ഉറങ്ങാൻ വയ്യായിരുന്നു. അറിയാതെ ചുമക്കുന്ന ടൈമിൽ യൂറിൻ വരെ അറിയാതെ പോയിരുന്നു. അത്രയ്ക്ക് ബുദ്ധിമുട്ടിലായിരുന്നു. ഡോക്ടറെല്ലാം കൺസൾട്ട് ചെയ്ത് തന്നിട്ടൊന്നും ഒരു കുറവില്ലായിരുന്നു. പക്ഷേ ഇത് 2 ദിവസം കഴിച്ചപ്പോൾ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഓംലെറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് കഴിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഇത് ഡയബറ്റീസ് ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും, ഏത് രോഗികൾക്കും, ഏത് പ്രായത്തിലുള്ളവർക്കും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒന്നാണ്. നമ്മുടെ പണ്ട് കാലങ്ങളിലെല്ലാം ഇതുപോലുള്ള ടിപ്സുകൾ വെച്ചിട്ടായിരുന്നു. അന്നൊന്നും ഹോസ്പിറ്റലും ഡോക്ടേഴ്സും ഒന്നും ഇല്ലാത്ത കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരെല്ലാം ട്രൈ ചെയ്തിരുന്ന ഒരു മെഡിസിനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ ഞങ്ങളിതുപോലെ ഇടുന്ന
കിടിലം വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.